2022 ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധവിമാനങ്ങളുള്ള 10 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിലിറ്ററി എയർക്രാഫ്റ്റ് സ്ട്രെങ്ത് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. നമ്പർ 10 എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യമാണ്. യുഎന്നിലെ സ്ഥിരാംഗമാണ് ഫ്രാൻസ്. യൂറോപ്യൻ രാജ്യമാണ്. ആണവായുധം കൈവശമുള്ള രാജ്യമാണ്. ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഫ്രാൻസിന്റെ കൈവശം 1055 യുദ്ധവിമാനങ്ങളാണുള്ളത്. ഫ്രാൻസിന് നേരത്തെ 7-8 സ്ഥാനങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ ഫ്രാൻസ് യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ താഴെ പോയിട്ടുണ്ട്. ഇപ്പോ 10ാം സ്ഥാനമാണ് ഫ്രാൻസിനുള്ളത്. നമ്പർ 9 തുർക്കി. തുർക്കി എന്ന് പറയുന്ന രാജ്യം ഫ്രാൻസിനുള്ളതിനേക്കാൾ 2 എയർക്രാഫ്റ്റ് കൂടുതലുണ്ട്. തുർക്കിയും ഒരു യൂറോപ്യൻ അല്ലെങ്കിൽ യൂറേഷ്യൻ രാജ്യമാണ്. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലായിട്ട് നിൽക്കുകയാണ്. യൂറേഷ്യൻ രാജ്യം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ മെജോറിറ്റി ആൾക്കാരും യൂറോപ്പിന്റെ ഭാഗമാണ് തുർക്കി എന്ന് തന്നെയാണ് കരുതുന്നത്. മാത്രമല്ല നാറ്റോയിലെല്ലാം അംഗവുമാണ്. അപ്പോ തുർക്കിയില് 1057 എയർക്രാഫ്റ്റ് ആണ് തുർക്കിയുടെ കൈവശമുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് കൈവശമുള്ള രാജ്യം തന്നെയാണ് തുർക്കിയും. നമ്പർ 8 എന്ന് പറയുന്നത് ഈജിപ്റ്റ് ആണ്. ഈജിപ്തിന്റെ കൈവശം 1062 എയർക്രാഫ്റ്റുകളാണുള്ളത്. ഇവിടെ ഈജിപ്തിന്റെ കൈവശമുള്ള എയർക്രാഫ്റ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ തുർക്കിയുടെയും ഫ്രാൻസിന്റെയും എയർക്രാഫ്റ്റുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര മികച്ചതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ കാരണം തുർക്കിയുടെയും ഫ്രാൻസിന്റെയും കയ്യിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളാണ് ഉള്ളത്. എണ്ണത്തിന്റെ അഡ്വാൻറ്റേജ് ഈജിപ്തിന് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ടെക്നോളജിയും കുറെ കൂടി ആധുനികമായിട്ടുള്ള എയർക്രാഫ്റ്റുകളും ഉള്ളത് ഫ്രാൻസിനും തുർക്കിക്കുമാണ്. അതായത് ഈജിപ്തിനേക്കാൾ കുറെ കൂടി ശക്തമാണ് തുർക്കിയും ഫ്രാൻസും. നമ്പർ 7 പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ കൈവശം 1387 എയർക്രാഫ്റ്റുകളാണ് ഉള്ളത്. അതിനകത്ത് F-16 വരുന്നുണ്ട്. അതുപോലെ തന്നെ ചൈനയും പാകിസ്ഥാനും സംയുക്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള JF-17 എന്ന് പറയുന്ന യുദ്ധവിമാനവും വരുന്നുണ്ട്. പക്ഷെ എങ്കിലും തുർക്കിയും ഫ്രാൻസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാകിസ്ഥാനും എണ്ണം ഇത്രയും ഉണ്ടെങ്കിലും കൂടുതലും കാലഹരണപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. നമ്പർ 6 ജപ്പാൻ. ജപ്പാന്റെ കൈവശം 1449 യുദ്ധവിമാനങ്ങളാണുള്ളത്. അതിനകത്ത് US നിർമ്മിത യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അത്യാധുനികമായിട്ടുള്ള യുദ്ധവിമാനങ്ങളുമുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എയർഫോഴ്സ് ആണ് ജപ്പാന്റേത്. അതുകൊണ്ട് തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യം കൂടിയാണ് ജപ്പാൻ. നമ്പർ 5 എന്ന് പറയുന്നത് സൗത്ത് കൊറിയയാണ്. സൗത്ത് കൊറിയയുടെ കൈവശവും വളരെ മോഡേൺ ആയിട്ടുള്ള അത്യാധുനികമായിട്ടുള്ള യുദ്ധവിമാനങ്ങളുണ്ട്. 1595 ആണ് സൗത്ത് കൊറിയയുടെ എയർക്രാഫ്റ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. വളരെ സ്ട്രോങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് സൗത്ത് കൊറിയയും. നമ്പർ 4 എന്ന് പറയുന്നത് ഇന്ത്യയാണ്. 2182 ആണ് ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇതിനകത്ത് റഷ്യൻ നിർമ്മിത Su-30 MKI, ഇന്ത്യ തന്നെ നിർമ്മിക്കുന്ന തേജസ്, റഫേൽ യുദ്ധവിമാനങ്ങള്, മിറാഷ് 2000, അങ്ങനെ ധാരാളം യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇന്ത്യയുടെ കൈവശം മോഡേൺ ടെക്നോളജിയിലുള്ള യുദ്ധവിമാനങ്ങൾ ഒരുപാടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എയർഫോഴ്സ് ആണ് ഇന്ത്യയുടേത്. നമ്പർ 3 ചൈനയാണ്. ചൈനയുടെ കൈവശം 3285 എയർക്രാഫ്റ്റുകളാണുള്ളത്. അതിനകത്ത് J-20 എന്ന ചൈന അവകാശപ്പെടുന്ന 5ാം തലമുറ യുദ്ധവിമാനങ്ങള്, J-10 യുദ്ധവിമാനങ്ങള്, റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു എയർഫോഴ്സ് തന്നെയാണ് ചൈനയുടേത്. ചൈന ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റുകളും കുറെയൊക്കെ വളരെ നല്ല എയർക്രാഫ്റ്റുകൾ തന്നെയാണ്. നമ്പർ 2 എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എയർഫോഴ്സ് ഉള്ള ഒരു രാജ്യമാണ്. റഷ്യ ഒരുപാട് ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യമാണ്. റഷ്യയുടെ കയ്യിൽ നിന്നാണ് ഈ ലിസ്റ്റിലുള്ള ഒരുപാട് രാജ്യങ്ങൾ ഈ എയർക്രാഫ്റ്റുകൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ 4173 എയർക്രാഫ്റ്റുകളാണ് റഷ്യയുടെ കൈവശം ഇപ്പോൾ ഉള്ളത്. അവരുടെ എയർക്രാഫ്റ്റ് സ്ട്രെങ്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒന്നാണ്. നമ്പർ 1 എന്ന് പറയുന്നത് US ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഒരു ചെറിയ പുള്ളി അല്ല എന്ന് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. 13247 എയർക്രാഫ്റ്റുകളാണ് US-നുള്ളത്. ഇവിടെയാണ് US-ഉം മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈവൻ ഇന്ത്യ ആണെങ്കിൽ പോലും ഈ ഒരു കണക്കുകൾ പരിശോധിക്കുമ്പോൾ അമേരിക്കയുടെ ഒരു സ്ട്രെങ്ത് വളരെ കൂടുതലാണ്. ഇപ്പോൾ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന റഷ്യയുടെ 2 ഇരട്ടിയിൽ കൂടുതൽ യുദ്ധവിമാനങ്ങൾ അമേരിക്കയ്ക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഒരു പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിനകത്ത് F-22 റാപ്റ്റർ എന്ന് പറയുന്ന അമേരിക്കയുടെ കൈവശം മാത്രമുള്ള ലോകത്തെ ഏറ്റവും മികച്ച 5ാം തലമുറ യുദ്ധവിമാനമുണ്ട്. അതിനു പുറമെ അമേരിക്കയുടെ കൈവശം F-35 ലൈറ്റ്നിംഗ് 2, F-16 എന്ന് വേണ്ട എണ്ണിയാലൊടുങ്ങാത്തത്ര തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ കൈവശമുള്ള ഒരു രാജ്യമാണ് US. സോ US ഇപ്പോഴും വളരെ പവർഫുൾ ആണ്. ഈവൻ ചൈനയ്ക്കോ റഷ്യയ്ക്കോ US-നെ മറികടക്കണമെങ്കിൽ ഒരുപാട് കാലം വേണ്ടി വരും. അത് ഇന്ത്യക്കായാലും അങ്ങനെ തന്നെയാണ്. സോ ഈ ലിസ്റ്റിലും സ്റ്റാറായി നിൽക്കുന്നത് US ആണ്. ഫസ്റ്റ് 4 പൊസിഷൻസിൽ US, റഷ്യ, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങളാണ് വരുന്നത്.